നമ്മുടെ ഇന്നത്തെ ഇൻസ്റ്റാളേഷൻ വരുന്നത് ചൊക്ലയിലാണ്. നമ്മൾ ഇന്ന് ഇക്വിഷൻ്റെ HD ക്യാമറ റിമൂവ് ചെയ്തിട്ട് പ്രാമയുടെ IP ക്യാമറയാണ് ഇവിടെ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. നമുക്കിവിടെ കേബിളിംഗ് ഒക്കെ മാറ്റി വലിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഡിജിസോളിൻ്റെ കാച്ചസ് കേബിളാണ്. ഇതാണ് നമ്മുടെ പ്രാമയുടെ IP ക്യാമറ വരുന്നത്. 4 മെഗാ പിക്സലിൻ്റെ STQC സർട്ടിഫൈഡ് ആയിട്ടുള്ള കളർ ക്യാമറയാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മുടെ കേബിളിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ട് നമുക്ക് ക്യാമറ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ ഔട്ട്പുട്ട് ഒന്ന് കണ്ടാലോ. ഈ ഒരു ഔട്ട്പുട്ടിലാണ് നമ്മുടെ പ്രാമയുടെ ക്ലാരിറ്റി എന്ന് പറയുന്നത്. ഇതേപോലെ ക്യാമറ ആർക്കെങ്കിലും ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.